തെലങ്കാനയിലെ തിരഞ്ഞെടുപ്പ് വിജയം കർണാടകയിലെ കോൺഗ്രസ് ഘടകത്തിനും അഗ്നി പരീക്ഷണ വിജയമായി മാറി. കർണാടകത്തിൽ കോൺഗ്രസിന് വിജയം സമ്മാനിച്ച 5 തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ തന്നെയായിരുന്നു തെലങ്കാനയിലും ഏറെക്കുറെ കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അയൽ സംസ്ഥാനത്തിന്റെ പ്രചാരണത്തിലും കർണാടകയിലെ നേതാക്കൾ നിർണായക പങ്കുവഹിച്ചു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായിരുന്നു തെലങ്കാനയിലെ താരപ്രചാരകർ. കർണാടകയിലെ കോൺഗ്രസിന്റെ വലിയ വിജയവും വാഗ്ദാനങ്ങളും തെലങ്കാനയിലെ തിരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്തുമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നു. ഫലം പുറത്തു വന്നപ്പോൾ അത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തു. അധികാരമേറ്റതിനു ശേഷം കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സബ്സിഡിയുള്ള വൈദ്യുതി, എല്ലാ കുടുംബങ്ങളിലെയും സ്ത്രീകൾക്ക് 2000 രൂപ സഹായം, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, 10 കിലോ സൗജന്യ അരി എന്നിവയുൾപ്പെടെയുള്ള വാഗ്ദാന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തെലങ്കാന കോൺഗ്രസ് നേതൃത്വവും ക്ഷേമ സംരംഭങ്ങൾ വാഗ്ദാനം ചെയ്തത്. ദിനേശ് ഗുണ്ടുറാവു, പ്രിയങ്ക് ഗാർഗെ, KS മുനിയപ്പ, കൃഷ്ണ ഭൈരഗൌഡ, ഈശ്വര ഖന്ദ്രെ, MC സുധാകർ, ശരൺ പ്രകാശ് പാട്ടീൽ, B നാഗേന്ദ്ര എന്നിവരുൾപ്പെടെ നിരവധി നേതാക്കൾ തെലങ്കാനയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി പങ്കെടുത്തു. കർണാടകയിലെ നേതാക്കളുടെ ശ്രദ്ധ അവരുടെ സ്വന്തം സംസ്ഥാനത്ത് 5 തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ വിജയകരമായി നടപ്പാക്കുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിലായിരുന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനുഗോലുവിന്റെ നീക്കങ്ങളും തെലങ്കാനയിൽ കോൺഗ്രസിന് കരുത്തു പകർന്നു. നേരത്തെ കർണാടകയിൽ തന്ത്രങ്ങൾക്ക് നേതൃത്വം നൽകിയത് കനുഗോലുവായിരുന്നു. കർണാടകയിൽ കനുഗോലുവിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ അതേ തന്ത്രങ്ങൾ തെലങ്കാനയിലും കോൺഗ്രസ് നടപ്പാക്കുകയായിരുന്നു. തെലങ്കാനയിൽ KCR ആധിപത്യം അവസാനിപ്പിച്ച് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യം വിജയം കണ്ടതോടെ കനുഗോലു അടുത്തതായി ഉറ്റുനോക്കുന്നത് കേരളത്തിലേക്കാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഇതിനോടകം തന്നെ അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞു. KCRന്റെ 10 വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് തെലങ്കാനയിൽ കോൺഗ്രസിന് ഭരണം നേടിക്കൊടുത്തതുപോലെ കേരളത്തിൽ 10 വർഷത്തെ പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ കനുഗോലുവിന് കഴിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക്, 1 ഇന്ത്യ മലയാളം.